ഹായ് ഫ്രണ്ട്സ്, ഞാൻ സാജൻ പാമ്പാടി. ഇന്ന് നമ്മൾ പോകുന്നത് മരുഭൂമിയിലെ പഴങ്ങൾ തേടിയുള്ള യാത്രയിലാണ്. റിയാദിൽ നിന്ന് 450 കിലോമീറ്റർ ദൂരെയുള്ള ഖസീം എന്ന പ്രദേശത്തേക്കാണ്. അവിടെ മുന്തിരിപ്പഴവും പീച്ച് പഴവും നിറഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. റിയാദിൽ നിന്ന് മദീന റോഡിൽ ഏകദേശം 300-350 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ റൈറ്റ് തിരിഞ്ഞ് നാം ഖസീമിലേക്ക് പോവുകയും അവിടുന്ന് വീണ്ടും ലെഫ്റ്റ് എടുത്ത് ഈ പറയുന്ന പ്രദേശത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മുന്തിരിത്തോപ്പിൻ്റെ ലൊക്കേഷൻ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ആ ലൊക്കേഷൻ വഴി അവിടെ എത്തിച്ചേരാവുന്നതാണ്. ജൂൺ ജൂലൈ മാസത്തിലാണ് ഇവിടെ പഴങ്ങൾ ധാരാളമായി കാണപ്പെടുന്നത്. ആഗസ്റ്റ് മാസത്തിൽ ഈന്തപ്പനയും പഴുക്കും. അതിമനോഹരമായ റോഡിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ റോഡിൻ്റെ ഇരുവശത്തും റെഡ് സാൻഡും കൃഷിത്തോട്ടങ്ങളും നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. യാത്രയിൽ രസിപ്പിക്കുന്ന റോഡുകളാണുള്ളത്. അതിവിശാലമായ നല്ല സൗകര്യത്തിലൂടിയ 3 വരി പാതയാണ്. യാത്രയ്ക്ക് സുഖകരമായ റോഡുകളാണ് ഉള്ളത്. സൗദി അറേബ്യയിലെ ഗവൺമെൻറ് വ്യത്യസ്തമായ ഡിസൈനുകളോട് പണിത കുബ്രികളും അല്ലെങ്കിൽ പാലങ്ങളും കാണാൻ പറ്റും. റോഡിൻ്റെ ഇരുവശത്തും ഉപ്പുപാടങ്ങളും മരുഭൂമിയും വ്യത്യസ്ത അനുഭവമാണ് നമുക്ക് നൽകുന്നത്. ഏകദേശം 3 മണിക്കൂർ യാത്ര കഴിയുമ്പോഴാണ് ഈ ഉപ്പുപാടങ്ങൾ നമ്മൾ കാണുന്നത്. അവിടുന്ന് വീണ്ടും 1 മണിക്കൂർ കൂടുതൽ യാത്രയുണ്ട് നമ്മുടെ ബീച്ച് ഫാമിലേക്ക്. ഇടവഴി വഴി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ബീച്ച് ഫാമിലേക്കാണ് നമ്മൾ ആദ്യം കടന്നു ചെല്ലുന്നത്. ബീച്ച് ഫാമിൻ്റെ ഉള്ളിലെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായി വിളഞ്ഞു നിൽക്കുന്ന മധുരമുള്ള പീച്ച് പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഫാമിൽ നമുക്ക് ഇഷ്ടാനുസരണം കയറി പറിച്ച് നമ്മുടെ ആവശ്യത്തിന് കൊണ്ടുവരാൻ സാധിക്കും. 25 രൂപ അവിടെയുള്ള കൗണ്ടറിൽ അടച്ചാൽ ഇതുപോലെയുള്ള ഒരു ചെറിയ ബോക്സ് നമുക്ക് ലഭിക്കും. കയ്പും കമർപ്പോ ഒന്നുമില്ല. ഇംഗ്ലീഷിൽ പറയാം. This is a peach in Saudi Arabia. Very sweet and very good taste. ലോകത്തിലെ തന്നെ ഏറ്റവും മധുരമുള്ളതും വില കൂടിയതുമായ ഈന്തപ്പഴമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫാമിലാണ് നിൽക്കുന്നത്. ഇവർ ഇടവേളയായി നാരകവും കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കി കാണാം, നാരകം ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഏതാണ്ട് 5 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഈ തോട്ടം നാരകം, മുന്തിരി, ഈന്തപ്പഴം, പീച്ച്, മൽബറി എന്ന് വേണ്ട സാധാരണ നമുക്ക് ആവശ്യമായ പഴങ്ങളെ കൊണ്ട് സമൃദ്ധമായ ഒരു തോട്ടമാണിത്. ബുറൈദിലാണ്, ഖസീം അല്ലെങ്കിൽ ബുറൈദ ഏരിയയിലാണ് ഇതുള്ളത്.
വളരെ മനോഹരമാണ്. ഫ്രണ്ട്ലി ആയിട്ട് ഇതിൻ്റെ അകത്ത് കയറാം. എല്ലാ വെള്ളിയാഴ്ചയും 3 മണിക്ക് ഓപ്പണാണ്. മറ്റിട ദിവസങ്ങളിലെ കാര്യം അറിയത്തില്ല. 25 രൂപ കൊടുത്ത് നമുക്ക് പാസ് എടുത്ത് നമുക്കൊരു ബോക്സ് മേടിച്ച് അകത്ത് കയറി കഴിഞ്ഞാൽ ആവശ്യമുള്ളത് പറിച്ചെടുക്കാൻ പറ്റും, കാണാനും പറ്റും.